റോയൽ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം. നല്ലത് നൽകാം, നല്ലത് കേൾക്കാം. യാത്രക്കിടെ തീവണ്ടി യാത്രക്കാരനെ മറ്റൊരു യാത്രക്കാരൻ കുത്തിപ്പരിക്കേൽപ്പിച്ചു. രാത്രി 11ഓടെ എത്തിയ മാരിസഗർ എക്സ്പ്രസിലെ യാത്രക്കാരനായ പരപ്പനങ്ങാടി സ്വദേശി ദേവനാണ് കുത്തേറ്റത്. കുത്തിയെന്ന് സംശയിക്കുന്ന ഗുരുവായൂർ സ്വദേശിയായ സിയാദ് എന്നയാളെ പോലീസ് പിടികൂടി. ഇയാൾക്കും കയ്യിൽ വലിയ മുറിവേറ്റിട്ടുണ്ട്. തീവണ്ടിക്കകത്തു നിന്നും കുത്തേറ്റ ദേവൻ ഷൊർണൂരെത്തിയപ്പോൾ ഇറങ്ങുകയായിരുന്നു. യാത്രക്കിടെ സ്ത്രീകളെയുൾപ്പെടെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ തടയാൻ ശ്രമിച്ചപ്പോഴാണ് ബിയർ കുപ്പി പൊട്ടിച്ച് കുത്തിയതെന്ന് ദേവൻ പോലീസിനോട് പറഞ്ഞു. ദേവന്റെ കണ്ണിന് താഴെയാണ് കുത്തേറ്റിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ് ചോര വാർന്ന നിലയിലായിരുന്നു ദേവൻ തീവണ്ടിയിൽ നിന്നിറങ്ങിയത്. പോലീസ് എത്തി റെയിൽവേ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സാ സംവിധാനമില്ലാത്തതിനാൽ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുത്തി പരിക്കേൽപ്പിച്ചെന്ന് സംശയിക്കുന്ന ഗുരുവായൂർ സ്വദേശി തീവണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടി. കൈമുട്ടിനും കൈപ്പത്തിക്കുമിടയിൽ പൊട്ടിയ കുപ്പി കൊണ്ടുള്ള മുറിവാണെന്ന് സംശയിക്കുന്നത്. ഗുരുതരമായ മുറിവാണ് ഇയാളുടെ കയ്യിലുണ്ടായിരിക്കുന്നത്. ഇയാളെയും പോലീസ് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാളാണ് കുത്തിയതെന്ന് പറയുന്നുണ്ടെങ്കിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. മുടി പുറകിലേക്ക് കെട്ടിയ ആളാണ് കുത്തിയതെന്നാണ് പരിക്കേറ്റ ദേവൻ പോലീസിനോട് പറഞ്ഞത്. പിടിയിലായ സിയാദും മുടി പുറകിലേക്ക് കെട്ടിയ നിലയിലാണ്. ഇയാൾ പോലീസിന്റെ മുമ്പിലും റെയിൽവേ ആശുപത്രിയിലും അസഭ്യം വിളിച്ച് നടന്നിരുന്നു. പിന്നീടാണ് ഇയാളെ ആംബുലൻസ് എത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയത്. തീവണ്ടിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരായ പോലീസിൽ നിന്നും വിവരങ്ങൾ എടുത്ത ശേഷം പ്രതിയെക്കുറിച്ച് വ്യക്തതയുണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞു. അത് അറിയില്ലാണ്. ഞാൻ വെള്ളം അടിച്ചിട്ട് ഒരു പോക്കുടുത്തരം പോലും ട്രെയിനിൻ്റെ ഉള്ളിൽ ഒരു ടീമിനോട് പറഞ്ഞു. പക്ഷേ ഈ പൊളിയാടി മോള് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ അത് കാണാം കേട്ടോ, അത് കാണുന്നു, അത് കാണാം പക്കയിട്ട്. പാപ്പ ഉമ്മ അല്ല വലിയ ഈ പൊലയാളി മോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. പൊലയാളി മോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നു. ഇവർക്കൊക്കെ ഞാൻ പറയുന്നത് അവൾ തൂക്കാൻ കൊടുത്ത രീതി അവൾ കാണിക്കും. റോയൽ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം. നല്ലത് നൽകാം, നല്ലത് കേൾക്കാം.